തുമ്മുമ്പോൾ പറയുന്ന ദുആയും അത് കേൾക്കുന്ന ആൾ പറയുന്ന ദുആയും അറിയാം? അറിയില്ലെങ്കിൽ വാ നമുക്ക് പഠിക്കാം. അപ്പോൾ എന്താണ് തുമ്മുമ്പോൾ പറയുന്ന ദുആ? തുമ്മുമ്പോൾ പറയുന്ന ദുആ ആണ് അൽഹംദുലില്ലാ. എന്ന് വെച്ചാൽ എന്താണ്? അല്ലാഹുവിന് സ്തുതി. ഇത് കേൾക്കുന്ന ആൾ എന്ത് പറയണം? യർഹമുക്കല്ലാ. എന്ന് വെച്ചാൽ എന്താണ്? അല്ലാഹു നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ. അപ്പോൾ ഇയാൾ പറഞ്ഞത് ഈ തുമ്മിയ ആൾ കേട്ടാൽ എന്ത് തിരിച്ച് റിപ്ലൈ കൊടുക്കണം, എന്ത് തിരിച്ച് പറയണം, എന്ത് തിരിച്ച് ദുആ പറയണം എന്ന് വെച്ചാൽ ഇതാണ്. എന്താണ്? ഹദീകും അല്ലാഹു വയുസ്ലിഹു ബാലക്കും. എന്ന് വെച്ചാൽ എന്താണ്? അല്ലാഹു നിങ്ങളെ നേർമാർഗത്തിലാക്കുകയും നിങ്ങളുടെ കാര്യങ്ങൾ നേരെയാക്കി തരികയും ചെയ്യട്ടെ.